ഹലോ ഫ്രണ്ട്, ഞങ്ങളുടെ ഇന്നത്തെ ആനവണ്ടി യാത്ര തിരുവനന്തപുരത്തുള്ള ആന സംരക്ഷണ കേന്ദ്രമായ കാപ്പുകാട് കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലേക്കാണ്. ഇവിടെ അതിമനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഞങ്ങൾ രാവിലെ 7 മണിക്ക് തന്നെ നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഇവിടെ ആനകളെ കുളിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും ആഹാരം കൊടുക്കുന്നതുമെല്ലാം നമുക്ക് ആവോളം കണ്ട് ആസ്വദിക്കാം. ഇവിടുത്തെ കുട്ടിക്കുറുമ്പന്മാരുടെ കളികൾ കണ്ടു നിന്നാൽ ദിവസം പോകുന്നത് അറിയില്ല. മലയാളികൾക്ക് പൊതുവെ ആനക്കമ്പം കൂടുതലാണ്. അങ്ങനെയുള്ളപ്പോൾ ആന വിശേഷങ്ങൾ അറിയാൻ in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you. ക്യാമറ അവൻ കറങ്ങണ്ട, ക്യാമറ അങ്ങനെ പിടിച്ചോണ്ടിരുന്നാ മതി.
കറങ്ങി വീണാ നീ എന്റെ അടുത്ത് ഉണ്ടാക്കേണ്ടി കൊള്ളാം. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് നെയ്യാർ ഡാമിലെ റിസർവയറിന്റെ കാഷ്മെന്റ് ഏരിയയിലുള്ള മനോഹരമായൊരു മാൻ പാർക്ക് കാണുന്നതിനാണ്. 1995 മാനുകളെ സംരക്ഷിക്കുന്നതിനാണ് ഈ പാർക്ക് ആരംഭിച്ചത്. നെയ്യാർ ഡാമിലെത്തുന്ന സഞ്ചാരികൾക്ക് മറ്റൊരു ദൃശ്യവിരുന്നാണ് മരക്കുന്നത്തെ ഈ മാൻ പാർക്ക്. ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് തുറന്ന ജയിൽ. തടവുകാർക്ക് സുരക്ഷയോടെ ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഈ തുറന്ന ജയിലിലുള്ളത്. ഞങ്ങളുടെ അടുത്ത യാത്ര നെയ്യാർ ഡാമിലേക്കാണ്. യാത്രകൾ സ്വദേശത്തേക്കോ വിദേശത്തേക്കോ എന്നതിൽ യാതൊരു കാര്യവുമില്ല. യാത്രകളോടുള്ള പ്രണയം ഇരട്ടിയാകും. ഗ്രാമപ്രദേശത്തിന്റെ നിഷ്കളങ്കതയും കാടിന്റെ വന്യതയും ഓളങ്ങളില്ലാത്ത നീല ജലാശയവും അതിൽ ഒഴുകി നടക്കുന്ന ഹംസങ്ങളെപ്പോൽ കുട്ടവഞ്ചി യാത്രയും ഒപ്പം ആനച്ചന്തവും കൂടിയായപ്പോൾ ഈ യാത്ര വേറെ ലെവലാവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക. പൊന്മുടിയിലെ ഹൃദ്യമനോഹരമായ കാഴ്ചകളുമായി വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ ബൈ.